പാട്നെ ആയാലും ഇനി യോഗം ചേരാനിരിക്കുന്ന ഷിംല ആയാലും പ്രതിപക്ഷ മുന്നേറ്റത്തെ സംബന്ധിച്ച് പ്രാധാന്യമുള്ള ചരിത്ര സ്ഥലങ്ങളാണ്. ജൂൺ 23-ന് ബീഹാർ തലസ്ഥാനമായ പാട്നയിൽ നടന്ന പ്രതിപക്ഷ കൂട്ടായ്മയിൽ പങ്കെടുത്തത് 15 രാഷ്ട്രീയ പാർട്ടികളാണ്. അടുത്ത യോഗത്തിന് സ്ഥലം നിശ്ചയിച്ചാണ് പാട്ന യോഗം പിരിഞ്ഞത്. ബിജെപിക്കെതിരെ സംയുക്തമായി മത്സരിക്കാനാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നാണ് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ യോഗത്തിന് ശേഷം പറഞ്ഞത്. അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പ് ജയപ്രകാശ് നാരായണൻ സമ്പൂർണ്ണ വിപ്ലവത്തിന് ആഹ്വാനം ചെയ്തത് പാട്നയിൽ വെച്ചായിരുന്നു. പിന്നീട് അടിയന്തരാവസ്ഥ പ്രഖ്യാപനവും ഇന്ദിരയുടെ പരാജയവുമാണ് ഉണ്ടായതെന്ന് ചരിത്രം. എ ബി വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കെ 2003-ൽ സോണിയാഗാന്ധി പ്രതിപക്ഷ പാർട്ടികളുടെ യോഗം വിളിച്ചു ചേർത്തതും യു പി എയുടെ രൂപീകരണത്തിന് വഴിതെളിയിച്ചതും ഷിംലയിൽ ചേർന്ന യോഗമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ മുന്നേറ്റത്തിൽ വലിയ പങ്ക് വഹിച്ച ഈ സ്ഥലങ്ങൾ മോദിക്കെതിരായ പ്രതിപക്ഷ ഐക്യശ്രമങ്ങൾക്കായി കണ്ടെത്തിയതിലും ചരിത്രപരമായ തുടർച്ചയുണ്ട്. 15 പാർട്ടികൾ പങ്കെടുത്തെങ്കിലും ഇതിൽ ബഹുജൻ സമാജ് പാർട്ടി, കെ ചന്ദ്രശേഖര റാവുവിൻ്റെ ഭാരത് രാഷ്ട്രസമിതി, വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടി, തെലുങ്കുദേശം പാർട്ടി എന്നീ പാർട്ടികൾ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. കോൺഗ്രസ്, ആർ ജെ ഡി, സി പി എം, സി പി ഐ എം എൽ, സി പി ഐ, ഡി എം കെ, ശിവസേന, ജനതാദൾ യുണൈറ്റഡ്, ജാർഖണ്ഡ് മുക്തി മോർച്ച, തൃണമൂൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി, പി ഡി പി, നാഷണൽ കോൺഫറൻസ്, എൻ സി പി, എ എ പി എന്നിവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ഇനി ഈ പാർട്ടികളുടെയും ബി ജെ പിയുടെയും വോട്ടിംഗ് കണക്കുകൾ നോക്കാം. നിലവിൽ ബി ജെ പിക്ക് 303 അംഗങ്ങളാണ് ലോക്സഭയിലുള്ളത്. ബി ജെ പിയുടെ എൻ ഡി എക്ക് 353 അംഗങ്ങളും ലോക്സഭയിലുണ്ട്. കോൺഗ്രസിന് 52 എം പിമാരും യു പി എക്ക് 91 പേരുമാണ് സഭയിലുള്ളത്. പാട്ന യോഗത്തിൽ പങ്കെടുത്ത എല്ലാ പാർട്ടികൾക്കും ചേർന്ന് 136 എം പിമാരാണ് ലോക്സഭയിലുള്ളത്. ബി ജെ പിയുടെ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനം 37.36 ആണ്. എൻ ഡി എയുടെ മൊത്തം പരിഗണിച്ചാൽ വോട്ടിംഗ് ശതമാനം 38.4 ആകും. കോൺഗ്രസിന് 19.46% വോട്ടുകളാണ് ലഭിച്ചത്. പാട്നയിൽ പങ്കെടുത്ത പ്രതിപക്ഷ പാർട്ടികളുടെ ആകെ വോട്ടിംഗ് ശതമാനം എൻ ഡി എയുടെ തൊട്ടടുത്താണ്, 37.99%. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കൊപ്പമായിരുന്ന നിതീഷ് കുമാറിൻ്റെ പാർട്ടിയാണ് ഇപ്പോൾ പ്രതിപക്ഷ നീക്കങ്ങൾക്ക് മുൻകൈയെടുക്കുന്നത്. യു പി എയിൽ ഇല്ലാത്ത ഇടതു പാർട്ടികളും തൃണമൂൽ കോൺഗ്രസും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പാട്ന യോഗത്തിൽ പങ്കെടുക്കാത്ത ബി എസ് പിക്ക് 2019 തിരഞ്ഞെടുപ്പിൽ 3.62%, ടി ഡി പിക്ക് 2.04% വോട്ടുകളാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. വൈ എസ് ആർ കോൺഗ്രസിന് 2.53% വോട്ടുകളും ലഭിച്ചു. ഐക്യ പ്രതിപക്ഷത്തിന് വലിയ കടമ്പകൾ സൃഷ്ടിക്കുന്ന സംസ്ഥാനങ്ങൾ ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളാണ്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി യോഗത്തിൽ പങ്കെടുത്തുവെങ്കിലും ബി എസ് പി പങ്കെടുത്തില്ല. ബി എസ് പിയും എസ് പിയും ഒന്നിച്ചു നിൽക്കാതെ ഉത്തർപ്രദേശിൽ ഐക്യ പ്രതിപക്ഷം സാധ്യമാവില്ല. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ ബി എസ് പിയും എസ് പിയും ഒന്നിച്ചായിരുന്നു മത്സരിച്ചത്. 80 സീറ്റുള്ള ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് 62 സീറ്റുകളും എസ് പി ബി എസ് പി സഖ്യത്തിന് 15 സീറ്റുകളും മാത്രമാണ് ലഭിച്ചത്. ആന്ധ്രാപ്രദേശിൽ ടി ഡി പി ബി ജെ പിയുമായി വീണ്ടും സഖ്യത്തിലാകുമോ എന്ന കാര്യം പറയാറായിട്ടില്ല. വൈ എസ് ആർ കോൺഗ്രസ് എന്ത് സമീപനം സ്വീകരിക്കുമെന്ന കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല. തെലങ്കാനയിലാണെങ്കിൽ കെ ചന്ദ്രശേഖർ റാവുവിന് പ്രതിപക്ഷത്തിൻ്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്നതാണ് ആഗ്രഹം. അവിടെയും പ്രതിപക്ഷത്തിന് ഇതുവരെ ഏകീകൃതമായ ഒരു പ്രതിരോധം തീർക്കുക എളുപ്പമല്ല. ആന്ധ്രാപ്രദേശിൽ 25 ലോക്സഭാ സീറ്റുകളാണുള്ളത്. തെലങ്കാനയിൽ 17 സീറ്റുകളും മഹാരാഷ്ട്ര, ബീഹാർ, തമിഴ്നാട്, ജാർഖണ്ഡ്, ജമ്മുകാശ്മീർ എന്നീ സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷ ഐക്യം ഇപ്പോൾ തന്നെ ശക്തമാണ്. ബി ജെ പിക്ക് അംഗങ്ങളില്ലാത്ത കേരളത്തിൽ മുഖ്യ മത്സരം പാട്ന യോഗത്തിൽ പങ്കെടുത്ത കോൺഗ്രസും സി പി എമ്മും തമ്മിലാണ്. 168 സീറ്റുകളാണ് ഈ സംസ്ഥാനങ്ങളിൽ ലോക്സഭയിലേക്കുള്ളത്. പശ്ചിമബംഗാൾ, ഡൽഹി എന്നിവിടങ്ങളിലും പ്രതിപക്ഷത്തിന് വലിയ സാധ്യതയുള്ള സംസ്ഥാനങ്ങളാണ്. ഒരിടത്ത് തൃണമൂലും ഡൽഹിയിൽ ആം ആദ്മിയും ബി ജെ പിയെ നേരിടുന്നു. കർണാടക, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഹരിയാന, അസം എന്നിവിടങ്ങളിൽ കോൺഗ്രസ്സാണ് ബി ജെ പി നേരിടുന്ന പ്രബല കക്ഷി. ഐക്യ പ്രതിപക്ഷത്തിന് വലിയ സാധ്യത ഇപ്പോഴും ഉണ്ടെന്നതാണ് കണക്കുകൾ തെളിയിക്കുന്നത്. അതിനായി മുന്നോട്ടു പോകാൻ ഒരു പൊതുപരിപാടി ഉണ്ടാക്കി മുന്നേറാൻ കഴിയുമോ എന്നതാണ് പ്രതിപക്ഷത്തിന് മുന്നിലുള്ള വെല്ലുവിളി. വംശീയ സംഘർഷം തുടരുന്ന മണിപ്പൂരിൽ രാഹുൽ ഗാന്ധി ഇന്ന് സന്ദർശനം നടത്തും. 11 മണിയോടെ ഇംഫാലിലെത്തുന്ന അദ്ദേഹം ആദ്യം സന്ദർശിക്കുക കുക്കി മേഖലയായ പൂരാചന്ദ്പൂരാണ്. മണിപ്പൂരിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കുന്ന രാഹുൽ പ്രദേശവാസികളുമായും സംവദിക്കും. കുക്കി ക്യാമ്പുകൾക്ക് പുറമെ മെയ്തി മേഖലയിലെ ക്യാമ്പുകളും അദ്ദേഹം സന്ദർശിക്കും. 100-ലധികം പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്ത മണിപ്പൂരിൽ ഇപ്പോഴും സംഘർഷത്തിന് അയവില്ല. ഒരു മാസത്തോളമായി മണിപ്പൂർ വിഷയത്തിൽ പ്രധാനമന്ത്രി മൗനം പാലിക്കുന്ന സാഹചര്യത്തിലാണ് രാഹുലിൻ്റെ സന്ദർശനം ശ്രദ്ധേയമാകുന്നത്. സ്നേഹത്തിൻ്റെ സന്ദേശവുമായാണ് രാഹുൽ ഗാന്ധി മണിപ്പൂരിലേക്ക് പോകുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തെക്കുറിച്ച് കോൺഗ്രസ് ട്വീറ്റ് ചെയ്തത്. ഇന്ന് മണിപ്പൂരിൽ തങ്ങുന്ന രാഹുലിനൊപ്പം എ ഐ സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലുമുണ്ട്. അമിത്ഷാ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കാത്തതിനെ രാഹുൽ വിമർശിച്ചിരുന്നു.
മോദിക്ക് കലാപം അവസാനിപ്പിക്കാൻ താൽപര്യമില്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. രാഹുൽ ഗാന്ധിയുടെ മണിപ്പൂർ സന്ദർശനത്തിനെതിരെ ബിജെപി പ്രതിഷേധം ഉയർത്തുന്ന സാഹചര്യത്തിലും പിന്നോട്ടില്ലെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ഗ്രീൻവുഡ് അക്കാദമി, ട്യൂബോങ്, ചുരാചന്ദ്പൂർ ഗവൺമെന്റ് കോളേജ് എന്നിവിടങ്ങളിലായിരിക്കും മണിപ്പൂരിലെത്തിയ ഉടനെ അദ്ദേഹം ആദ്യം സന്ദർശിക്കുക. ശേഷം ഉച്ചയ്ക്ക് 1:30 ഒരു പരിപാടിക്കായി കമ്മ്യൂണിറ്റി ഹാൾ, കോൺജംഗ്ബാം, മൊയറാങ് കോളേജ് എന്നിവിടങ്ങളിലും അദ്ദേഹം പോകും. മണിപ്പൂരിലെ അക്രമം തടയുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടു എന്ന ആക്ഷേപമാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നത്. ബിജെപി മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് അക്രമം തടയുന്നതിൽ പരാജയപ്പെട്ടെന്നും മണിപ്പൂരിൽ സമാധാനം കൊണ്ടുവരാൻ മുഖ്യമന്ത്രിക്ക് സാധ്യമില്ലെന്നും അദ്ദേഹത്തെ മാറ്റാൻ പ്രധാനമന്ത്രി ഇടപെടണമെന്നും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ വ്യക്തമാക്കി. അതേസമയം റിപ്പോർട്ടുകൾ അനുസരിച്ച് മണിപ്പൂരിൽ 4000-ലധികം വീടുകൾ ആക്രമിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 60,000-ലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. 50 ദിവസത്തിലേറെയായി സംസ്ഥാനത്തുടനീളം ഇന്റർനെറ്റ് സേവനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ 250 പള്ളികളും 17 ക്ഷേത്രങ്ങളും ജനക്കൂട്ടം തീവച്ച് നശിപ്പിച്ചു.